ഗാലക്സി ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ ജവഹർ മാവൂർ സംഘടിപ്പിക്കുന്ന 12-ാമത് കേട്ടി ആലിക്കുട്ടി മെമ്മോറിയൽ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് വെള്ളിയാഴ്ച തുടക്കമാകും. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിൽ 24 ടീമുകൾ മാറ്റുരയ്ക്കും. ഉദ്ഘാടന മത്സരത്തിൽ KRS കോഴിക്കോട് ലക്കി സോക്കർ കോട്ടപ്പുറത്ത് നേരിടുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഗാലക്സി ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ ജവഹർ മാവൂർ സംഘടിപ്പിക്കുന്ന 12-ാമത് കേട്ടി ആലിക്കുട്ടി മെമ്മോറിയൽ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് വെള്ളിയാഴ്ച തുടക്കമാവും. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിൽ 24 ടീമുകൾ മാറ്റുരയ്ക്കും. ഉദ്ഘാടന മത്സരത്തിൽ KRS കോഴിക്കോട് ലക്കി സോക്കർ കോട്ടപ്പുറത്ത് നേരിടുമെന്നും ടൂർണമെന്റ് PTA റഹീം MLA ഉദ്ഘാടനം ചെയ്യുമെന്നും ഇസ ഗ്രൂപ്പ് ചെയർമാനും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഇസ മുഹമ്മദ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കുമെന്നും സംഘാടകർ മാവൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജവഹർ മാവൂർ ഗാലക്സി ഗ്രൂപ്പ് സംയുക്തമായി നടക്കുന്ന അഖിലേന്ത്യ ഫുട്ബോൾ ടൂർണമെന്റ് ജവഹർ മാവൂർ കഴിഞ്ഞ കാലങ്ങളായിട്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് മാവൂരിൽ വലിയ രീതിയിൽ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നടത്തി വരികയാണ്. അതിൻ്റെ തുടർച്ച എന്നോളമാണ് ഇത്തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഖിലേന്ത്യ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് കൽപ്പറ്റയിൽ 23-11-2022 ആരംഭിക്കുന്നത്. പ്രസ്തുത ടൂർണമെന്റിൽ 24-ഓളം ടീമുകൾ നൈജീരിയ, ഘാന, ഐവറി കോസ്റ്റ്, കാമറൂൺ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള കളിക്കാർ വിവിധ ടീമുകൾക്കായി ബൂട്ടണിയും. നിർദ്ധനരായ 18 കിഡ്നി രോഗികൾക്ക് ടൂർണമെന്റിനോടനുബന്ധിച്ച് ധനസഹായം നൽകുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. മാവൂരിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ MP വിച്ചാവ, കൺവീനർ അഡ്വക്കേറ്റ് ഷമീം പക്സൻ, സലാമുട്ടി കുതിരാടം, ഹബീബ് ജാബിർ, റിയാസ് KT ആമുദുകുട്ടി തുടങ്ങിയവർ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ, മാവൂർ.